അങ്ങ് ജർമ്മനിയിലെ ഒരു പരീക്ഷണശാലയിൽ ഒരു തെർമോമീറ്റർ പൊട്ടിയപ്പോൾ ഇവിടെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് മറ്റൊരു മുഖം ലഭിക്കുകയാണ്. ഭൂമിയിലെ ഒരു പൂമ്പാറ്റയുടെ കുഞ്ഞു ചെറുകടി ശബ്ദം ഉണ്ടാക്കുന്ന മൃദുവായിട്ടുള്ള ഒരു കമ്പനം പ്രപഞ്ചത്തിലെ മറ്റൊരു കോണില് വലിയൊരു കൊടുങ്കാറ്റ് തന്നെ ഉണ്ടാക്കിയേക്കാം. അതായത് നമ്മൾ നിസ്സാരം എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു കാര്യം മറ്റൊരു സ്ഥലത്ത് ഇത് കാരണം ഉണ്ടായേക്കാം. ദി ബട്ടർഫ്ലൈ എഫക്ട്. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാരെ അടക്കി ഭരിച്ചിരുന്ന നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടാൻ കാരണം ഇതുപോലൊരു ബട്ടർഫ്ലൈ എഫക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പണ്ട് 1917 ഗാന്ധിജി ചമ്പാരൻ എന്ന ബീഹാറിലെ ചമ്പാരൻ എന്നൊരു പ്രദേശത്ത് വന്നിറങ്ങുമ്പോഴാണ് നമ്മുടെ ഈ ഓൾ ഓവർ ദി കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ടൈമില് നീലം, ഇൻഡിഗോ ആ ഒരു ഇത് ഉണ്ടാക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ചെടികളിൽ നിന്നാണ്. ഇത് കയറ്റി അയക്കുന്നതിൽ ഇന്ത്യ ഏറ്റവും മുന്നിലുണ്ടായിരുന്ന ഒരു സമയമാണ്. ഇന്ത്യയിലെ ചമ്പാരൻ എന്നൊരു പ്രദേശത്താണെങ്കിൽ വളരെയധികം ഈ ഒരു നീലത്തിന്റെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നീലത്തിന് വളരെയധികം വിലയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം മറ്റുള്ള സോഴ്സ് ഉണ്ടായിട്ടില്ല. ഈ ഒരു നീലത്തിലെ ഏറ്റവും വലിയ പങ്ക് അല്ലെങ്കിൽ ഈ ഒരു നീലം കയറ്റി അയക്കുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് ഇന്ത്യ വഹിച്ചു. ഏറ്റവും കൂടുതൽ പണവും ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പല കാര്യങ്ങൾക്കായിട്ട് ഈ ഒരു നീലമാണ് യൂസ് ചെയ്തത്. ഏഷ്യയിലെ മറ്റു ചില പ്രദേശങ്ങളിലും ഈ ഒരു നീലം കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ഇത് ബ്രിട്ടീഷുകാർക്ക് പണം കൊയ്യാനുള്ള വലിയൊരു സാധ്യതയാണ് തുറന്നു നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ടും ബ്രിട്ടീഷുകാർക്ക് കൂടുതൽ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു നീലം കൃഷി നിർബന്ധമാക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്, തീൻ കട്ടിയ. അതായത് ഒരു കർഷകൻ കൃഷി ചെയ്യുന്നിടത്തെ 1/3 നീലം കൃഷി ചെയ്യണം. ഇനി അഥവാ ഈ ഒരു നീലം കൃഷി ചെയ്തിട്ടില്ലെങ്കിൽ അവര് വളരെ വലിയൊരു തുക ടാക്സ് ആയിട്ട് കൊടുക്കണം, അതായത് കരമായിട്ട് കൊടുക്കേണ്ടി വന്നു. ആ ഒരു കരം വളരെ വലുതായത് കൊണ്ട് തന്നെ കർഷകർ ഈ ഒരു നീലം കൃഷി ചെയ്യുകയാണ്. ഈ ഒരു നിയമം കൊണ്ടുവരുന്ന ടൈമിൽ 1/3 നീലം കൃഷി ചെയ്താലും കർഷകർക്ക് വളരെ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം യൂഷ്വലി ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തു വന്നു. പക്ഷേ ഈ ഒരു നീലത്തിന്റെ തുക വളരെ വലുതായത് കൊണ്ട് തന്നെ സിന്തറ്റിക് ആയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് നീലം എങ്ങനെ വികസിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കളർ ആ ഒരു നിറം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള പരീക്ഷണം ലോകമെമ്പാടുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. ഈ ഒരു ചർച്ച ജർമ്മനിയിലും ചൂട് പിടിച്ചു. അഡോൾഫ് വോൺ ബയർ എന്നൊരു ശാസ്ത്രജ്ഞൻ ആദ്യമായിട്ട് ലോകത്ത് ആദ്യമായിട്ട് ഈ നീലം സിന്തറ്റിക് ആയിട്ട് സിന്തറ്റിക് ഇൻഡിഗോ വികസിപ്പിച്ചെടുക്കുകയാണ്. ഈ ഒരു ഇത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇൻഡിഗോയുടെ സ്ട്രക്ചറും കണ്ടുപിടിച്ചത് വോൺ ബയർ തന്നെയായിരുന്നു. അങ്ങനെ വോൺ ബയർ വികസിപ്പിച്ചെടുത്ത സിന്തറ്റിക് നീലം അല്ലെങ്കിൽ സിന്തറ്റിക് ഇൻഡിഗോ ജർമ്മനിയിലെ തന്നെ ഒരു മൾട്ടിനാഷണൽ കെമിക്കൽ കമ്പനിയായിട്ടുള്ള BASF വാങ്ങുകയാണ്. വളരെ വലിയൊരു പണം മുടക്കി തന്നെയാണ് ഇത് വാങ്ങിയത് കേട്ടോ. പക്ഷെ ഇങ്ങനെ വാങ്ങിയിട്ടോ അവർക്കത് വിൽക്കാൻ പറ്റുന്നില്ല, കൊമേഴ്ഷ്യലൈസേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വോൺ ബയോന്റെ രീതിയിൽ വികസിപ്പിച്ചെടുത്ത നീലം എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലി ആയിരുന്നു. അതായത് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ കിട്ടുന്ന നാച്ചുറൽ നീലത്തെക്കാളും വില കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരത് വിൽക്കാൻ നോക്കിയില്ല, പക്ഷെ അവരത് വാങ്ങി വെച്ചു. കാരണം അവർക്ക് അറിയാമായിരുന്നു ആ ഒരു ഇതിന്റെ സാധ്യത വളരെ വലുതാണെന്ന്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുകയാണ്. അങ്ങനെ പല സോഴ്സിൽ നിന്ന് നീലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിന്തറ്റിക് ആയിട്ടുള്ള നീലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഏകദേശം 1 crore+ US ഈ ഒരു BASF എന്നൊരു കമ്പനി ഇതിനു വേണ്ടിയിട്ട് മുതൽ മുടക്കുന്നത്. അപ്പോഴന്നെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും ആ ഒരു സിന്തറ്റിക് നീലത്തിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്ന ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ലാഭം എത്രമാത്രം ആയിരിക്കുമെന്ന്. അങ്ങനെ ഒരുപാട് ഗവേഷണങ്ങൾക്ക് ശേഷം ആന്ത്രാനിലിക് ആസിഡിൽ നിന്ന് ഈ ഒരു ഇൻഡിഗോ അല്ലെങ്കിൽ നീലം വികസിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുകയാണ്. പക്ഷേ ഈ ഒരു ആന്ത്രാനിലിക് ആസിഡ് ഉണ്ടാക്കണമെങ്കിൽ താലിക് ആസിഡ് എന്നൊരു കോമ്പൗണ്ട് അല്ലെങ്കിൽ രാസപദാർത്ഥം രാസ സംയുക്തം ആവശ്യമാണ്. പക്ഷേ ഈ ഒരു താലിക് ആസിഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിട്ടുള്ള മാർഗങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല അന്ന്. ഈ ഒരു താലിക് ആസിഡ് ഉണ്ടാക്കുമ്പോൾ അന്ന് വളരെ വലിയൊരു ചിലവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ നാഫ്തലീൻ എന്നൊരു പദാർത്ഥം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു പദാർത്ഥത്തെ കോൾട്ടാവ് എന്നാണ് വിളിച്ചിരുന്നത്. അതിന് പ്രത്യേകിച്ച് യാതൊരു ഉപകാരവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗവേഷകര് ഈ ഒരു നാഫ്തലീനെ എങ്ങനെ ഉപകാരപ്രദമാക്കാം എന്നുള്ള പരീക്ഷണങ്ങൾ നടത്തുകയാണ്. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ട് അവർ ഈ ഒരു നാഫ്തലീനെ സൾഫ്യൂരിക് ആസിഡ് H2SO4 ആയിട്ട് കൂട്ടിയിട്ട് വളരെയധികം ഒരു ചൂടില് താപത്തില് ചൂടാക്കുകയാണ്, ഹീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവർക്ക് താലിക് എൻഹൈഡ്രൈഡ് എന്നൊരു പദാർത്ഥം ലഭിക്കുകയാണ്.
ഈ ഒരു പദാർത്ഥം പക്ഷെ അവർക്ക് പ്രതീക്ഷിച്ചത്രയും ഒരു എമൗണ്ടിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതായത് വളരെ ടൈം എടുത്തുകൊണ്ടാണ് ഈ ഒരു പദാർത്ഥം രൂപപ്പെടുന്നത്. ഈ ഒരു പ്രക്രിയ നടക്കുന്നതിനിടയിൽ സൾഫോണേഷന്റെ ചൂട് അളക്കാൻ വേണ്ടിയിട്ട് അവരവിടെ ഒരു തെർമോമീറ്റർ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാഫ്തലീനും സൾഫ്യൂരിക് ആസിഡും കൂടി മിക്സ് ചെയ്തിട്ട് വളരെ വലിയൊരു ചൂടില് ഹീറ്റ് ആക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു മിശ്രിതത്തിലേക്ക്, ആ ഒരു പ്രക്രിയയിലേക്ക് ഈ ഒരു തെർമോമീറ്റർ പൊട്ടി വീഴുകയാണ്. തെർമോമീറ്ററിന്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, മെർക്കുറിയാണ്. ഈ ഒരു മെർക്കുറി വീണ സമയത്ത് ഈ ഒരു രാസപ്രവർത്തനം വളരെ പെട്ടെന്ന് ആവുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇത് വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നതെന്ന്. പക്ഷെ ഈ ഒരു തെർമോമീറ്റർ പൊട്ടി വീണ ടൈമില് മെർക്കുറി ഉണ്ടായിരുന്ന മെർക്കുറി ഇതിന്റെ ഉള്ളിൽ വീണിട്ട് അതുമായിട്ട് കലർന്നിട്ട് ഈ ഒരു മെർക്കുറി ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുകയാണ്. കാറ്റലിസ്റ്റ് എന്ന് പറയുമ്പോഴേ ഒരു രാസപ്രവർത്തനത്തിന് സ്പീഡ് കൊടുക്കുന്ന ഒരു വസ്തുവാണ് കാറ്റലിസ്റ്റ്. പക്ഷെ ആ ഒരു കാറ്റലിസ്റ്റ് ഒരിക്കലും ആ ഒരു രാസപ്രവർത്തനത്തിൽ മിക്സ് ആവത്തുമില്ല. അങ്ങനെയുള്ള വസ്തുക്കളാണ് കാറ്റലിസ്റ്റ്. ഓക്കെ, ഈ ഒരു തെർമോമീറ്റർ അവിടെ യൂസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ആ ഒരു തെർമോമീറ്റർ ഒരിക്കലും പൊട്ടത്തുമില്ലായിരുന്നു, ഇതിലേക്ക് വീഴത്തുമില്ലായിരുന്നു അല്ലേ. സോ അങ്ങനെ ആ ഒരു പ്രക്രിയ കണ്ടുപിടിക്കുകയാണ്. അത് വളരെ പെട്ടെന്ന് ഈ ഒരു താലിക് ആസിഡ് എന്നൊരു കോമ്പൗണ്ട് ഉണ്ടാക്കാനും ഈ ഒരു താലിക് ആസിഡിൽ നിന്ന് ആൽക്കാനിലിക് ആസിഡ് ഉണ്ടാക്കാനും ആൽക്കാനിലിക് ആസിഡിൽ നിന്ന് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള നീലം ഉണ്ടാക്കിയെടുക്കാനും സഹായിച്ചു. ഈ ഒരു പ്രക്രിയ ഭയങ്കരമായിട്ടുള്ള ചീപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടും ഇത് പടർന്നു പിടിക്കുകയാണ്. അതായത് ഇതിൽ നിന്ന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നീലം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്തിനാണ് ഇന്ത്യയിൽ നിന്നൊക്കെ ഇത്രയും പൈസ കൊടുത്തിട്ട് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ട് നീലം കൊണ്ടുവരേണ്ടത്? അതോടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുറയാൻ തുടങ്ങി. അതായത് ഇവിടുന്ന് ആവശ്യമില്ല പിന്നെ. അതുകൊണ്ട് തന്നെ അവരുടെ കൃഷിയൊക്കെ ഡൗൺ ആവുകയാണ്. ഇതിന് ആരും വാങ്ങാനുള്ള ആവശ്യക്കാരില്ല. പക്ഷെ ഇവിടെ ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിൽ ഉണ്ടാക്കിയ നിയമം, അഥവാ കൃഷിക്കാര് 20 ഭാഗങ്ങളിലും 3 ഭാഗത്തിലും നീലം കൃഷി ചെയ്തിരുന്നില്ലെങ്കിൽ വളരെ വലിയൊരു ടാക്സ് കരം ഈ ഒരു ബ്രിട്ടീഷ് സർക്കാരിന് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഇവര് കൃഷി ചെയ്യാൻ വേണ്ടിട്ട് നീലം കൃഷി ചെയ്യാൻ വേണ്ടിട്ട് നിർബന്ധിതരാകുകയാണ്. പക്ഷെ കർഷകർക്ക് ഇതിൽ നിന്ന് നഷ്ടമാണ് ഉണ്ടാകുന്നത്. ആ ഒരു ടൈമിലൊക്കെ കർഷകർ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഭൂ ഉടമകളിൽ നിന്ന് ജന്മിമാരിൽ നിന്ന് ഈ ഒരു സ്ഥലമൊക്കെ എടുത്ത് പാട്ടത്തിനെടുത്തിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ ഈ നീലമാണെങ്കിൽ അധികം ആരും വിൽക്കുന്നില്ല. നീലം കൃഷി കാരണം മണ്ണിന്റെ ഫെർട്ടിലിറ്റി പോവുകയാണ്, ജലാംശം കുറയുകയാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നവും വരുന്നുണ്ട്. അതിനിടയിൽ ഇത് വിൽക്കുന്നുമില്ല. അപ്പോഴും ഇവർക്ക് വളരെ വലിയൊരു നഷ്ടമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ കർഷകരും പ്രതിഷേധിക്കാൻ തുടങ്ങുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ ഒരു ചമ്പാരയിലെ ലോക്കൽ നേതാക്കള് ഗാന്ധിജിയെ വിവരമറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ഇവിടെ ഇന്ത്യയിലെ ചമ്പാരയിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം ഗാന്ധിജി ഈ ഒരു കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്യുകയാണ്. ഗാന്ധിജി ഇവിടെ എത്തിയപ്പോഴും തന്നെ ബ്രിട്ടീഷുകാർ തിരികെ പോകാൻ വേണ്ടിട്ട് ഗാന്ധിജിയോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ ഗാന്ധിജി അതിനുവേണ്ടി തയ്യാറായിരുന്നില്ല. ദക്ഷിണാഫ്രിക്കയിൽ പയറ്റി വിജയിച്ച സത്യാഗ്രഹം എന്ന ഏറ്റവും വലിയൊരു ആയുധം കൊണ്ട് ഗാന്ധിജി ഇവിടെയും പോരാടുകയാണ്. അങ്ങനെ ബ്രിട്ടീഷ് രാജ് ഗാന്ധിജി ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഇതിനൊരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. ഇവര് പഠിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ ഒരു ചമ്പാരയിൽ ഉണ്ടാക്കുന്ന ചമ്പാര സത്യാഗ്രഹം അല്ലെങ്കിൽ ചമ്പാര സമരത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു നീലത്തിന്റെ കൃഷി അല്ലെങ്കിൽ ഈ ഒരു 20% 3 ഭാഗം നീലം കൃഷി ചെയ്യണം അല്ലെങ്കിൽ ടാക്സ് കൊടുക്കണം എന്നുള്ള കന്ന നിയമം എടുത്ത് മാറ്റുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് 1917 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മറ്റൊരു വഴിത്തിരിവിലേക്ക് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സത്യാഗ്രഹം എന്നൊരു മുഖ വെച്ചിട്ട് സത്യാഗ്രഹം എന്നൊരു ആയുധം വെച്ചിട്ട് വളരെ ശക്തിയായിട്ടുള്ള ആയുധം വെച്ചിട്ട് പോരാടാൻ തുടങ്ങുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിസ്സഹരണ പ്രസ്ഥാനവും രൂപം കൊള്ളുന്നത്. ഇത് ഇന്ത്യ മുഴുവൻ കത്തിപ്പടരുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ വേവുകള് അലകള് എല്ലായിടത്തും പോയി അലയടിക്കുകയാണ്. ശബ്ദങ്ങൾ ഉയരുകയാണ്, പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. അങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യ സമരം വളരെ വലിയൊരു മുൾമുനയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നുള്ള ഒരു വളരെ വലിയൊരു സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. ചിലപ്പോൾ ജർമ്മനിയിൽ ആ ഒരു ലാബിൽ ആ ഒരു തെർമോമീറ്റർ പൊട്ടിയില്ലായിരുന്നെങ്കിൽ, ആ ഒരു തെർമോമീറ്റർ ആ ഒരു പദാർത്ഥത്തിലേക്ക് വീണിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിനുള്ള തുടക്കം കുറക്കത്തില്ലായിരുന്നു. ഈ ഒരു ചമ്പാരൻ സമരം നടക്കത്തില്ലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടേനെ. ആ ഒരു ലെവലിൽ നടന്ന പരീക്ഷണം കാരണം തന്നെ ഇന്ത്യയുടെ ഈ ഒരു നീലം കൃഷി വളരെ അധികം ഡൗൺ ആകുകയായിരുന്നു. നല്ല വശവും ചീത്തവശവും ഉണ്ട് കേട്ടോ. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ഡൗൺ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത് വരെ സൈനിങ് ഓഫ് ഫ്രിസ്ക്രാച്ച്. ബൈ ബൈ.